ലക്ഷ്മി നാരായണൻ ഗ്രന്ഥശാല ആധ്യാത്മിക വിഭാഗം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഭാഗം ഒന്ന് അധ്യായം ഒന്ന് കൃഷ്ണോൽപത്തി ഇന്നീരാതന്നോടെ പുഞ്ചേരിയായോരു ചന്ദ്രിക മെയ്യിൽ പാരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കത്തുകൊൾവാൻ കീർത്തിയെ വളർത്തുവാനോർത്തു നിന്നിടുമെന്നാത്തിയെ തീർത്തു തുണയ്ക്കേണമേ ദേശികനാഥൻ തൻ പാദങ്ങളെ ചുമപ്പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളെ ചുന്ന പാശങ്ങളെ ചയാലാശയം തന്നുള്ളിൽ ആക്കുന്നേ ഞാൻ വാരണവീരൻ തന്നനം കൈക്കൊണ്ടു പൂരിച്ച വന്മദവരിമെയ്യിൽ നിന്നു വീളങ്ങുന്ന ദൈവതം തൻകനീവെന്നും വീളങ്ങുക എന്നിൽ മേന്മേൽ ഭാരതി ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപുരവും വേറിടാതെ നന്മതുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മകളഞ്ഞു വീളങ്ങുകെന്നിൽ ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മമോനി തൻ കൃപദാസനാമെന്നിൽ പൂലം വേണമേ മൂടത കൊണ്ടു ഞാനേതാനുമുണ്ടെന്നു കടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു ഭൂരികളായുള്ള സൂരികളെല്ലാരും ചിറാതെ നിന്നു പോറുക്കേണമേ സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പോ എന്നതു തന്നെ വരുത്തി നിന്നിടുവാനിന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ കാടായി ചൊൽകിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ എന്നതുകൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നിതു നിർമ്മിക്കുമ്പോൾ മാധവനാമാരപ്രഭുവെന്നതോ മാപാപം പോക്കുന്നോനെന്നു കേൾപ്പൂ എന്നതുകൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു പാലാഴി മധു താൻ പാലിച്ചു പോരുന്ന കാലാധിനദനുദയവർമ്മൻ
അജ്ഞയെ ചെയ്യയാൽ അജ്ഞനായുള്ള ഞാൻ പ്രജ്ഞാനം നിങ്ങനെ ഭാവിച്ചപ്പോൾ ദേവകീ സുനുവായി മെവേ നിന്നിടുന്ന കേവലൻ തന്നോടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ആശദാൻ ചൽകയാൽ ആരംഭിച്ചിടുന്നേനയവണ്ണം ശ്രീപത്മനാഭന്തൻ ജയയം നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മെതിനീതാൻ ദുഷ്ടരായുള്ളോരോ മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പേറക്കയാലേ അന്തമില്ലതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ തേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം താൻ വേദനയോതിനാൽ കാതരയായി കഷ്ടരായുള്ളോരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനെ പരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ ഇണ്ടലെത്തുകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നോമേ പണ്ടേ നിക്കോ കുമ്പിട്ടു നിന്നൊരു കുർമവും ചെഞ്ചമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ ഊക്കനായി നിന്നൊരു പന്നകനാഥനു ശുൽക്കാരമേറുന്നു തിന്നിന്നെല്ലാം ആനകളെല്ലാമേ ദിനങ്ങളായി തന്നാനം താഴ്ത്തിത്തളർന്നു കൂടി മാമയനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷമായി പോകും മുമ്പേ പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളേണം കാരുണ്യ കാതലേ കൈതൊഴുന്നേൻ വേദന പൂണ്ടോരു മെതിനീയാലിതു വേദിതനായ വീരിഞ്ചനപ്പോൾ വാനവർ ചൂടുറ്റു മെതിനീതനുമായി വാർദ്ധിങ്കൾ മൗലീതൻ ആലയത്തിൽ പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ വാരുറ്റു നിന്നൊരു വാക്കുകൊണ്ട നേരം വാരീജ നേത്രനെ വർത്തിച്ചൊന്നാർ ഇരേഴുപാരിന്നും കാരണമായോരു കാരുണ്യപുരമാം വരീരാശേ പാരീടം പുരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ നിൻകനീവില്ലായിലെങ്ങളിന്നെങ്ങനെ സങ്കടം പോക്കുന്നു തമ്പുരാനെ വങ്കനീ വാണ്ടങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ വാസവൻ മുമ്പായ വനവരിങ്ങനെ വാഴ്ത്തിന നേരത്തു വരിജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്ന് ന്യായം
മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ച് എന്നാൽ ഭൂഭാരം തന്നെ തളിർപ്പതിന്നോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിന്നായി മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാനകുന്തുബി സുനുവായി മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്ത നന്ദൻ വാനവരെല്ലാരും അതരവോടങ്ങോ യാദവന്മാരായി പിറക്ക മണ്ണിൽ മായയായി മേവുന്ന ദേവിയും വന്നങ്ങോ മാനുഷിയായി പിറക്കും പിന്നെ വേണ്ടുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചെയ്യണുറ്റു നിന്നു തൂണപ്പതിന്നായി പാരാതെ പിന്നെ ഞാൻ പാരിടം പുരിച്ച ഭാരത്തെ തീർത്തു തളിർത്തു നന്നായി മേദിനി തന്നോടെ വേദന പൊക്കുവാൻ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരീജ സംഭവൻ താനുമായി മേദിനി തന്നോടെ ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പുക്കാർ ശ്രീമധുരപുരി എന്നൊരു നാമമായി ശ്രീമതിയായോരു രാജധാനി യാദവന്മാർക്കെല്ലാം ആകാരമായി നിന്നാദിയിൽ ഉണ്ടായി പണ്ടു പാരിൽ നാഗികൾക്കെല്ലാം അങ്ങാകാരമായൊരു നാഗമഹാപുരി എന്ന പോലെ സർപ്പദം തന്നിലുള്ളാശയുണ്ടായി വര അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും നന്ദനം തന്നോടെ നിന്ദയെ ചെയ്യുമം മന്ദിരെ നിന്നേഴും നിഷ്കൂടങ്ങൾ നിർജരദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കൂമി ദീർഘികകൾ ധർമ്മിഷ്ടരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലും ആയങ്ങൾ കാണുമ്പോൾ തോയാകരം തന്നിൽ പായുന്ന വന്നദീജാലം പോലെ സ്വർണൗഖം തന്നോടെ തിന്മയെ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചുമേരു ശൈലം ദാനങ്ങൾ കാണുമ്പോൾ വനവദരുക്കൾ ഹീനങ്ങളായി വരും ദിനങ്ങളായി വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ലയി പാരിലാരും വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമ ദുർജടിയും അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാൾവേടും ഭാർഗവനും
കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചമ്മേയഞ്ചു മേറ്റം മാമിനിമാരുടെ മാബിനെ കകിലം മേനകദിനയായി നാണുമപ്പോൾ വെൺമാടം തന്നോടെ വെൺമയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും അപ്പൂരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ വാർത്തു കണ്ടാൽ വാസവ മന്ദിരം വൈവോടു നിർമ്മിപ്പാൻ മാതൃകയായിതെന്നു തോന്നും അപ്പൂരി തന്നിലുള്ള അത്ഭുതം ചൊല്ലുവാൻ കേൾപ്പുള്ളോരാരും ഇല്ലെന്നു വേണ്ട തത്സാരമൂർക്കിലോ വത്സൗകസായയും നിസ്സാരയായിട്ടേ വന്നുകൂടോ യാദവ വീരരും അപ്പൂരി പാലിച്ചിട്ടാദരവോടു വസിക്കും കാലം ദേവകനാകുന്ന യാദവൻ തന്നോടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നോടെ അമ്മയാവാൻ വിട്ടു നിന്നിടുന്ന ശ്രീവസുദേവൻ താൻ വട്ടമകന്നൊരു തേരിലേറി ദേവകിയകുന്ന ജയയും ധനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്ന മോദനായി നിൽപ്പോരു ദേവകൻ നൽപോലി കാണവും നൽകിനാൻ താൻ സോദരി തന്നോടെ തോഷത്തെ ചെയ്യുവാനായാദരവോടു മോതിർന്നു കംസൻ ചാരത്തു ചെന്നങ്ങോ വരുറ്റ തേർവുക്ക് സാരഥ്യവേലയും ആചരിച്ചാൻ നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാവിനോദവും ഓതിയോതി ആമോദിച്ചെല്ലാരും ആമന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു വാക്കുണ്ടായി ദേവകി തന്നോടെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നോടെ കാലനായി പോന്നു വന്നിടുന്നോനെന്നതു ചിന്തിച്ചു കൊള്ളുക കംസ ഘോരനായുള്ളൊരു കംസൻ താനന്നേരം വീരതയായതീതെന്നു നന്ദി പാവകഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവഗീതൻ കൊല ചെയ്വതിന്നായി തൽക്കചം തന്നെ പിടിച്ചു വളർന്നൊരു ഖഡ്ഗവും വാങ്ങിയങ്ങൊങ്ങി നിന്നാൻ കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും ഇണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ കണ്ണടച്ചിടിനാർ കണ്ണുനീർതുകിനാർ തിണ്ണമങ്ങോടിനാർ കിന്നരായി കൈതീരും മിടിനാർ കൺചുവത്തിടിനാർ കയ്യലച്ചിടിനാർ മെയ്യിലെങ്ങും
കേസരി വീരൻ തൻ നാനാനന്ദനിലായി കേവലം കേടുന്നോരണം പോലെ മേവി നിന്നിടുന്ന ദേവഗീ ദേവീതൻ ദൈവമേ എന്നങ്ങ് ചൊല്ലി ചൊല്ലി ഘോരനായുള്ളോരു കംസനെ നോക്കിയിട്ടു പാരം വീറച്ചു നടുങ്ങും അപ്പോൾ ചൂഴം നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴപൂണ്ടേറ്റവും കേഴും പിന്നെ ചെങ്ങാതിമാരുടെ നന്മുഖം നോക്കി നിന്നങ്ങനെ എൻ കർമ്മമെന്നും പിന്നെ അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിന്നുച്ചത്തിൽ നീളെ വീളിച്ചു കേഴും നിർമ്മായ പ്രേമം പൂണ്ടമ്മാമൻ തന്നെയും അമ്മയെ തന്നെയും ഔവണ്ണമേ അങ്ങള തന്നെ വിളിച്ചു നിന്നിടുവാനൊങ്ങി നിൻ നങ്ങൂ നടുങ്ങും പിന്നെ ആനകുന്തുവി തന്നൂടെ ആനനം ദീനയായി മെല്ലവേ നോക്കി വീർക്കും ദേവഗീതൻ ഭയമിങ്ങനെ കാണൂമ ശ്രീവാസുദേവൻ താനെന്ന നേരം പെട്ടെന്നു ചെന്നു വിലക്കി നിന്നിടീനാൻ പൊട്ടി നിന്നിടുന്നോരുള്ളവുമായി പാപനായുള്ളോരു കംസനോടായി പിന്നാപത്തു പോക്കുവാൻ ആയി ചൊന്നാൻ നിർമ്മല മനസ്സനായി നിന്നിടുമിന്നിൻ മനമിങ്ങനെ വന്നതെന്തേ ശങ്കയും കൈവിട്ടു പെങ്കോല ചെയ്യുകയോ മംഗലനായ നിൻ വേലയിപ്പോൾ ഭേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരിയല്ലോയി നാരീതാനും വിളി കഴിഞ്ഞുള്ളോരുത്സവമല്ലോയി കലവുമെന്നതും ഓർത്തു കാണീ പ്രാതാവായി നിന്നതും മാതാവായി നിന്നതും താതനായി നിന്നതും നിദാനത്രേ നീയൊഴിഞ്ഞരുമില്ലാശ്രയം കേളിവൾ കാതരിച്ചിടുവാൻ ഭോജനാഥ വീരനായുള്ള നീ ഘോരനായി മേവൂമി നാരീതൻ വങ്കോല ചെയ്യൊല്ലാതെ ഇത്തരമായുള്ളോരുക്തികളിങ്ങനെ സത്വരം ചൊന്നവൻ ചൊന്ന നേരം പാപനായുള്ളോരു കംസന്റെ മനസം പറയെ പോലെ അങ്ങകയാലേ പിന്നെയും ചിന്തിച്ചു ചൊല്ലി നിന്നിടീനാൻ ഖിന്നനായി നിന്നവനുണ്മയായി ദേവഗീയല്ലോ നിന്നോടെ കലനായി മേവുന്നതെന്നതോ വന്നുതല്ലോ അഷ്ടമനാകുന്ന ബാലകനല്ലോ നിൻ കഷ്ടതയ്ക്കുന്നു നിമിത്തമെന്നാൽ പെറ്റുപെറ്റിടുന്ന മക്കളെയെല്ലാമേതെറ്റെന്നു നിൻ കയ്യിൽ നൽകാമല്ലോ
പിന്നെ നീ ചിന്തിച്ചു വേണ്ടതോ ചെയ്താലും നിന്നോടെ ഹാനി വരാത വണ്ണം എന്നതു കേട്ടോരു കംസന്റെ കോപവും മന്ദമായി വന്നുതേ മെല്ലെ മെല്ലെ മന്ത്രം കൊണ്ടീശൽ തളർന്നു നിന്നിടുന്ന പന്നക വീരന്തൻ കോപം പോലെ രോദിതനായോരു സോദരി തന്നെയും ആദരവോടങ്ങായച്ചാൻ പിന്നെ വമ്പൂലി വായിൽ നിന്നമ്പാലെ വീണ്ടുപോയി കമ്പത്തെ പൂണുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകീ ദേവിതാൻ കേവലം കംസനെ നോക്കി നിന്നാൾ ചൂഴവും നിന്നിട്ടു കേഴുന്നോരെല്ലാരും കോഴയും തീർത്തു നിന്നൊന്നു വീർത്താർ ചെങ്ങാതിമാരായുള്ള അങ്കനമാരെല്ലാം മംഗലമാകെന്നു ചൊല്ലിപ്പൂണ്ടാർ ആനകതുന്തു വീതാനുമം നേരത്തു മാനിനി താനുമായി മന്ദിയാതെ സുന്ദരമായുള്ള മന്ദിരം പുകിനാൻ വന്ദികൾ വാഴ്ത്തുന്ന വാർത്തയുമായി വെളിയെത്തൊട്ടുള്ളോരുത്സവം തന്നെയും മേളമായി പിന്നെയങ്ങാചരിച്ചാൻ പേയറ്റു നിന്നോരു ജയയും തനുമായി മായം കളഞ്ഞു വസിക്കും കാലം സുബ്രുവായുള്ളോരു ദേവകീ ദേവിക്കു ഗർഭവും ഉണ്ടായി മെല്ലെ മെല്ലെ അത്ഭുതകാന്തിയായി ദുർഭകനല്ലാതോരർഭകൻ ഉണ്ടായിതെന്നു വന്നോ സുനുവെ കണ്ടു നിന്നാനന്ദിച്ചിടുന്നോരനക ദുന്ദുഭീതിനായി കണ്ണു നീർതുകുന്ന ദേവഗീതന്നൂടെ കയ്യിൽ നിന്നേരം വാങ്ങി നേരെ പെട്ടെന്നു കൊണ്ടുപോയി കംസനു നൽകി ഞാൻ പട്ടാങ്ങു ചെയ്യുന്നോരെന്നു ന്യായം എന്നതു കണ്ടൊരു കംസൻ താനേരം ചിന്തിച്ചു ചൊല്ലിനാനല്ലൽ നീക്കേ മേലിലുണ്ടാകുന്ന ബാലകനല്ലോ എൻ കാലനായി ചാരേ വരുന്നതെന്നാൽ കൊല്ലുന്നേനില്ല ഈ പൈതലേയുന്നു ഞാനല്ലലും തീർത്തു വളർത്താലും നീ ആനകതുന്തുവീതനതു കേട്ടപ്പോൾ ദിനത കൈവിട്ടു മാനിച്ചുടൻ ബാലനെ തന്നെയും ദേവകിക്കായിട്ടു ചാല നൽകിടി ഞാൻ കൊണ്ടുപോയി പിന്നെയങ്ങെല്ലാരും തന്നോടെ തന്നോടെ മന്ദിരം തന്നിൽ ഇരിക്കും കാലം ആഗതനായൊരു നാരദൻ കംസനോടാദരവോടു പറഞ്ഞാനപ്പോൾ ബന്ധുവെ തന്നെയും വൈരിയെ തന്നെയും ചിന്തിച്ചു വേണം നീ
ഒന്നു ചെയ്യുവാൻ നിന്നുടെ വൈരികളായി നിന്നിടുന്ന വിണ്ണവരല്ലോ ഈ പാരിടത്തിൽ വിഷ്ണുവിൻ ചൊല്ലാലെ വന്നു വീറന്നിട്ടു വൃഷ്ണികൾ ആയിച്ച മഞ്ഞതിപ്പോൾ പണ്ടേ ഈ നിന്നൂടെ വൈരിയായ്മേവുന്ന കൊണ്ടൽ നേർവർണ്ണൻ ദാനിന്നു നേരെ ദേവഗീതന്നൂടെ ഗർഭഗനായിട്ടു മേവി നിന്നാശു പീറന്നു പിന്നെ നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടും എന്നതു തെറിനാലും മാൾകാതെ നിന്നെ നീ കത്തുകൊള്ളകിലോ ആകാതെ പോകുമേ ഭോജനാഥ നാരദ നിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരനായുള്ളൊരു കംസനപ്പോൾ യാദവന്മാരോടു പൊരുതുടങ്ങിനാൻ വനവരെന്നതു നന്ദി നേരെ പീഡിതരായവരോരോരോ നാട്ടിലം നാടും വേടിഞ്ഞു നടന്നാരെങ്ങും പിന്നെയണഞ്ഞവനകുന്തുവി തന്നെയും ദേവഗീതന്നെയും താൻ ചങ്ങല കൊണ്ടു തളച്ചു നിന്നിടിനാൻ തങ്ങളിലെ ചൊല്ല എന്നു നന്ദി ഉണ്ടായ ബാലകന്മാരെയും ചെഞ്ചമ്മേ കണ്ടം പീരിച്ചു കഴിച്ചാൻ പാവി ചീറി നിന്നിടുന്ന കംസനന്നിങ്ങനെ ആറു കീടങ്ങളെ കൊന്നവാറേ സപ്തമമാകുന്ന ഗർഭവുമുണ്ടായി ദുത്തമയാകുന്ന ദേവഗിക്കോ ലക്ഷ്മീശൻ താനെന്നു ചിന്തിച്ചു ചൊല്ലിനാൻ അക്ഷണം തന്മായ തന്നോടപ്പോൾ പാരാതെ പോകേണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങളോരോന്നേ സാധിപ്പാനായി ദേവഗീതന്നൂടെ ഗർഭഗനായിട്ടു മേവി നിന്നിടുമാനന്ദനെ നീ ഗോകുലം തന്നിൽ വസിച്ചു നിന്നിടുന്ന രോഹിണി തന്നിലങ് ആക്കവേണം ആനകുന്തുവി തന്നോടെ സുനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ നന്ദവിലാസിനി നന്ദനയായിട്ടു നന്നായി പോന്നു പിറക്ക നീയും കൊല്ലുവാനൊങ്ങുന്ന കംസനെ വഞ്ചിച്ചു മെല്ലവേ പോയിക്കൊണ്ടാരംബരത്തിൽ മാലോകർക്കേലുന്നോരാപത്തെ പൊക്കുവാൻ ഭൂലോകം തന്നിൽ വസിക്ക പിന്നെ ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നോർ കത്തലെ തീർത്തു തൂണപ്പതിന്നായി മാലിയന്നിടുന്ന ഭൂലോകവാസികൾ കാലമ്പമായേഴും മൂലതായേ
കൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്നേൻ കത്തുകൊള്ളേണമേ തമ്പുരാട്ടി ഇത്തരമോരോരോ നസ്തുതിയോതി നിന്നുത്തമയായോരു ഭക്തിയുമായി വാഴ്ത്തി വണങ്ങുവാരാസ്തപൂണ്ടോരോരോ ധാത്രി സൂരന്മാരും മറ്റുള്ളോരും കൈവല്യം തീർക്കുന്ന വൈകുണ്ഠ നിന്നലെ വൈകാതെ പോകുന്നു ചൊന്ന നേരം ഇങ്ങനെ ചൊൽകേട്ട മായദാൻ പോയി ചെന്നങ്ങനെയെല്ലാം അങ്ങാചരിച്ചാൽ ഇഷ്ടമായുണ്ടായ ഗർഭമോ ചെഞ്ചമ്മേ നഷ്ടമായി പോയി പോൽ ദേവകിക്കോ എന്നൊരു വാർത്തയുമെങ്ങുമേ പൊങ്ങിതായെന്നു തുടങ്ങിയെന്നാട്ടിലെങ്ങും ആനകുന്തുവി തന്നോടെ ജയയമ്മനീനി ആയുള്ള രോഹിണിക്കോ സുന്ദരനായോരു നന്ദനുണ്ടായി എന്നൊരു വാർത്തയും ഔവണ്ണമേ ഛിദ്രിച്ചു പോയോരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകീമേവും കാലം ആഗമം തന്നൂടെ കഥലീലായി മറഞ്ഞാരുമേ കാണാതെ നിൽപ്പോനപ്പോൾ ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവിനാൻ മേദിനിക്കല്ലൽ പോവാൻ കുപ്പിയിൽ നിന്നോരോ നൽവിളക്കെങ്ങനെ കുപ്പിയെ ചലേ വിളക്കി ന്യായം ഗർഭകമായുള്ള വൈഷ്ണവം ദമാമ ഗർഭിണി തന്നെയും ഔവണ്ണമേ ഗർഭത്തിലുള്ളൊരു ചിഹ്നവും പോന്നവൾ കൽപ്പമായി കാണത്തുടങ്ങി മെയ്യിൽ നേർത്തു നിന്നിടുന്ന ഗാത്രങ്ങളെല്ലാമേ ചീർത്തു തുടങ്ങിതു നാളിൽ നാളിൽ ആണുപോയെങ്ങാനും വിണോരു നാവിയും പൂർണമായി തൂർണമേഴത്തുടങ്ങി സൂക്ഷ്മമായുള്ളൊരു മദ്യവും ചെഞ്ചമ്മേ വീക്ഷണ ഗോചരം ആയി വന്നു മാന്യമായുള്ളവലിത്രയം മഞ്ഞുപോയി ശൂന്യമായി വന്നിതു മെല്ലെ മെല്ലെ ആനകുന്തുഭിമാനിക്കും കൊങ്കകൾ കാനനം ചലക്കറുത്തുതപ്പോൾ നന്ദനുണ്ടായാലെങ്ങളെ സ്നേഹമില്ലെന്നതു ചിന്തിച്ചിട്ടെന്ന പോലെ ചാരുവായി മേവും അമ്മാറോടു ചേരുന്നോരവും പോയങ്ങു ദൂരെയായി ബാലകൻ വേണമിമ്മാറോടു ചേരുവാൻ ഞാനിനി നീങ്ങണം എന്ന പോലെ അന്യമായി നിന്നുള്ള ഭൂഷണജലവും ഒന്നൊന്നേ പോയി ചുരുങ്ങിതായി
ഇരേഴുപാരീനും ഭൂഷണമല്ലോ ഇന്നരിയിൽ നിന്നവനെന്തു ചേതം മാനിനിമാരുടെ മൗലികയമവൾ കാനനം ചാലേ വീളർത്തുകൂടി ഗർഭകനായുള്ളോരർഭകൻ തന്നോടെ നിർഭരഹാസം കൊണ്ടെന്ന പോലെ അംഗവികാരങ്ങൾ പിന്നെയും ഓരോന്നേ പൊങ്ങി തുടങ്ങിതുമേനി തന്നിൽ വിശ്വമാശേഷം തന്നുള്ളിലെ ചേർത്തോരു വിഷ്ണുവേ തന്നുദരത്തിലാക്കി മേവി നിന്നിടുന്ന ദേവകീ ദേവീതൻ മേന്മയെ പാർക്കിലിന്നാർക്കു ചൊല്ലാം ഗർഭിണിയായോരു ദേവകീ തന്നോടെ അത്ഭുത കാന്തിയെ കണ്ടു കംസൻ തന്നിലെ നന്നിനാനെന്നോടെ കാലനായി വന്നവ നിന്നിവൻ എന്നു തന്നെ പണ്ടിവൾക്കിങ്ങനെയുള്ളൊരു കാന്തിയെ കണ്ടതില്ലെന്നതു കൊണ്ടു കാണാം എന്തിനി നല്ലതെന്നിങ്ങനെ ചിന്തിച്ചാലേതുമേ തോന്നുന്നതല്ലയൊന്നും ഗർഭിണി തൻകോല ചെയ്വതിന്നായിട്ടോ കെൽപ്പുപൂലമ്പുന്നോതല്ല ചെമ്മേ പെറ്റങ്ങു വീഴുമ്പോൾ തെറ്റെന്നോ ചെന്നു ഞാൻ പറ്റാതൊന്നാകിലും പാർത്തിടാതെ കൊന്നതു വീഴ്ത്തിനാലൊന്നിനും ബാധയില്ലെന്നതേ ചിന്തിച്ചാൽ നല്ലതുള്ളൂ ദേവകീ തന്നോടെ ഗർഭകനായോരു കേവലം തന്നെ അറിഞ്ഞു നേരെ ചാരത്തു ചെന്നു പൂകണ്ണു നിന്നിടിനാർ വരുറ്റു നിന്നുള്ളവനോരെല്ലാം മിഥ്യയെ ചെഞ്ചമ്മേ വരറുത്തിടുന്ന സത്യമായുള്ളൊരു ബോധവുമായി നിത്യമായി നിന്നോരു തത്വമായി മേവുന്നോരുത്തമ രൂപേനാകത്തുകൊള്ളണേ വേദങ്ങൾ തന്നെ പണ്ടാരാഞ്ഞൂഴന്നുള്ള ഖേദങ്ങൾ തീർപ്പതീനെന്ന പോലെ കാണായതെല്ലാമേതാനെന്നോ തീറുവാൻ തുണു പിളർന്നു പുറത്തു ചെമ്മേ കാണായേഴും നരസിംഹമെന്നുള്ളത്തിൽ കാണായതല്ലോ പോറുത്തതിന്നും മാനവരെല്ലാരെ പോലെ നടന്നു നാം മാനവും കൈവിട്ടു പോരും കാലം ദാനവൻ തന്നെ നീ വഞ്ചിക്ക കൊണ്ടല്ലോ ദിനം കളഞ്ഞു തെളിഞ്ഞു ഞങ്ങൾ ദുഃഖങ്ങൾ തീർത്തു നീ പാലിച്ചു കൊള്ളുവതിന്നി ക്ഷണം നാമീതാ കൈതോഴുന്നേൻ ഇങ്ങനെ ഓരോരോ മംഗളവാക്കുകൾ ഭംഗിയിൽ ചൊല്ലിപ്പൂകണ്ണു പിന്നെ വാനിടം മുന്നിട്ടു പോകത്തുടങ്ങിനാർ വനവരെല്ലാരും മെല്ലെ മെല്ലെ
മേദിനി ദേവിയോ മാതരവോടുതൻ വേദന വേറിട്ടു നിന്ന നേരം മംഗല്യമാളുന്ന ദേവകീ ദേവിക്കോ ചിങ്ങമാം മാസവും പോന്നു വന്നു അഷ്ടമി രോഹിണി തങ്ങളിൽ കൂടി നിന്നിഷ്ടമായുള്ളൊരു നൽപ്പോഴുതും മംഗളജാലങ്ങൾ തിങ്ങി നിന്നെങ്ങോമേ പൊങ്ങിയേഴുന്നു തുടങ്ങിയതപ്പോൾ ആരണർ കുണ്ടത്തിലഗ്നികളെല്ലാമേ പാദമേഴുന്നു വാലം ചൂഴന്നു സ്വച്ഛങ്ങളായി വന്നു തോയങ്ങളെല്ലാമേ സജ്ജന മാനസമെന്ന പോലെ താരങ്ങളായുള്ള ഹാരങ്ങൾ പൂണ്ടിട്ടു പാരം വിളങ്ങി വീയത്തുമപ്പോൾ മത്തങ്ങളായി നിന്നു പാടിത്തുടങ്ങിനാർ ചിത്തം തെളിഞ്ഞുള്ള ഭൃംഗങ്ങളും മന്ദമായി വന്നങ്ങോ വീണുതുടങ്ങിനാൻ സുന്ദരനായൊരു തെന്നൽ താനും ഇങ്ങനെ ഓരോരോ നന്മകൾ പിന്നെയും മംഗള ഹേതുക്കളായി വന്നു കാത്തു നിന്നിടുന്ന കംസനിയോഗികൾ ചീർത്തോരു നിദ്രയെ പൂണ്ടാരപ്പോൾ പാവനയായൊരു ദേവകീ ദേവിക്കു നോവു തുടങ്ങിതു മെല്ലെ മെല്ലെ വേദന വേറിട്ടു മേദിനി ദേവിക്കുമിനിയിൽ നോവു കുറഞ്ഞുതപ്പോൾ ചൊൽക്കണ്ണി തന്നിലെ ദീർഘങ്ങളായുള്ള ശുൽക്കരജാലവുമുണ്ടായപ്പോൾ മൂർക്കരെ തിണ്ണം ചുമന്നുള്ള നന്ദനോ ശുൽക്കരമീശൽ തളർന്നതായി ചീർത്തു നിന്നിടുന്നോരിറ്റു നോ വാണ്ടവൾ ആർത്തയായേറ്റവും മേവും നേരം ഇന്ദ്രാദിഗംഗനാചന്ദ്രനായുള്ളൊരു നന്ദനം തന്നെയും പെറ്റാളപ്പോൾ അമ്പരമായുള്ളോരംഗണം തന്നിലെ രിംഗണം ചെയ്തവൻ നിന്ന നേരം കോമളയായൊരു രുക്മിണി തന്നോടെ വാർമൂല തന്നിലലങ്കരി പാൻ ദേവകിയായൊരു കൽപ്പകവല്ലിമേൽ മേവി നിന്നിടുന്ന ദിവ്യരത്നം ഭൂതലം തന്നിലങ്ങായതു കാണായി ഭൂതനായുള്ളൊരു താതനപ്പോൾ കാർമൂകിൽ മാലകൾ കാൽവീടിച്ചിടുന്ന കാന്തിയെ പൂണ്ടൊരു മെയ്യുമായി രമ്യമായുള്ളൊരു മൗലിയിൽ ചേർന്നുണ്ടു പൊന്മയമായൊരു നന്മകൂടം കാർമൂകിൽ മലയിൽ പാതി മറഞ്ഞൊരു വാർമാതി പൈതൽ താനെന്ന പോലെ കുന്തളജാലം കൊണ്ടഞ്ചിതമകയാൽ ചന്തത്തെ
കൊല്ലുന്ന ഫലവുമായി കമ്പത്തെ കൊണ്ടേ ഇപ്പരിടം തന്നോടെ സംഭവം തന്നെയും പലനവും ഇല്ലായ്മ തന്നെയും ആചരിച്ചിടുവാൻ കല്യാത വെല്ലുന്ന ചില്ലിയുമായി പങ്കജം തന്നോടെ ഉന്മേഷം തന്നെയും സങ്കോചം തന്നെയും ചെയ്യിപ്പാനായി ദാക്ഷിണ്യം പൂണ്ടുള്ള വീക്ഷണദ്വന്ദ്വത്തിൽ വീക്ഷണം കൊണ്ടുള്ള കാന്തിയുമായി ഭംഗിയെ പൂണ്ടോരു പൈങ്കിളി ചുണ്ടോടു സംഘത്തെ കൊലുന്ന നാസികയും മണ്ഡനമായുള്ള കുണ്ടല ഗാന്ധിയാൽ മണ്ഡിതമായുള്ള ഗന്ധവുമായി കുന്തത്തിൽ പൂവേയും ചന്ദ്രിക തന്നെയും നിന്ദിച്ചു നിന്നൊരു മന്ദഹാസം കമ്രമായുള്ളൊരു കമ്പൂതൻ ഗാന്ധിയെ കണ്ടിച്ചു മണ്ടിക്കും കണ്ഠകാണ്ഡം ചക്രം തുടങ്ങിയുള്ള ആയുധമോരോന്നേ നൽക്കരം നാലിലും ഉണ്ടുതാനും ശ്രീവത്സ ഗാന്ധിയും കൗസ്തുഭ ഗാന്ധിയും നേരൊത്തു തങ്ങളിൽ കൂടുകയാൽ കാളിന്തി നീരോടു മെളിച്ചു മേവുന്ന വലാഴി തൂവെള്ളം തന്നിൽ ചെമ്മേ മുങ്ങി നിന്നിടുന്നോരഞ്ജനദേവി എന്നിങ്ങനെ തോന്നുമാറു കണ്ടാൽ എണ്ണ മറ്റിടുന്നോ രണ്ട കടാഹങ്ങൾ കന്യൂനം ആയോരു ഭജനമായി മേവി നിന്നിടുന്ന നല്ലുദരത്തെ ഞാനേവാമെന്നെങ്ങനെ ചൊല്ലിക്കൂടൂ മഞ്ഞൾ വീഴിഞ്ഞൊരു കുറയെ പൂണ്ടിട്ടു മഞ്ജുളമായൊരു മധ്യദേശം ഉരുക്കൾ ജാനുക്കൾ ജംഗകളെന്നിവ ചാരുക്കളെന്നേ ഞാൻ ചൊല്ലവല്ലോ തിങ്കൾ തൻ ഗാന്ധിക്കു ശങ്കയെ തന്നുള്ളിൽ അങ്കുരുപ്പിക്കുമ തൂനഖങ്ങൾ അങ്കുലിയായ ദേലങ്ങളെ കാണുമ്പോൾ പങ്കജമാത്രേയ പാദയുഗ്മം ഉള്ളങ്കാൽ തന്നോടെ മാർദവം ചിന്തിക്കിൽ കല്ലെന്നേ തോന്നുമ പല്ലവത്തെ ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിന്നും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗളം നൽകുവാൻ മാലോകർക്കായി കൊണ്ടിങ്ങനെ പോന്നു പീറന്ന നേരം വിസ്മിതനായുള്ളോരനകുന്തുവി വിഷ്ണുവെന്നിങ്ങനെ നന്ദി നേരെ വാക്കുകൊണ്ടേറ്റവും വർത്തി നിന്നിടിനാൻ വൈവോടു കുമ്പിട്ടു കൂപ്പി നന്നായി കേവലം തന്നെ തൻ പുത്രനായി കണ്ടോരു ദേവകീ ദേവിയും ഔവണ്ണമേ
ഉത്തമയായോരു ഭക്തിയെ പുണ്ടവർജിത്ത തെളിഞ്ഞു പോകണ്ണ നേരം നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ തഥനോടായിട്ടും മാതാവോടും പണ്ടുമിൻ നിങ്ങൾക്കു സുനുവായി മെവീനെൻ രണ്ടു ജന്മങ്ങളിൽ ഇങ്ങനെ ഞാൻ നിങ്ങൾക്കിന്നെന്നിലെ ഭക്തിയെ കൊണ്ടിട്ടു നിങ്ങളിൽ ഉള്ളൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി ബന്ധത്തെ പൊക്കുന്നോരെന്നോടെ ദേഹത്തെ സന്തതം ചിന്തിച്ചിരുന്നു കൊണ്ടാൽ പാവങ്ങൾ വേരറ്റു പൂതന്മാരായി വന്നൻ പാദങ്ങൾ തന്നോടു കൂടും നിങ്ങൾ ഇന്നീലം തന്നിൽ നിന്നെന്നെയും കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി ചരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങോ പൊന്നു കൊള്ളോ മംഗലനായോരു പങ്കജലോചനൻ ഇങ്ങനെ ചൊന്നവരോടു പിന്നെ താതനും മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവിനാൻ കൈതവത്താൽ വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നോടെ പൈതലം നിങ്ങനെയുള്ളൊരു നിർണയം ആയിച്ച മഞ്ഞുകൂടി കോമളച്ചുണ്ടു വീളുക്കി നിന്നിടുന്നോരോ മന പൈതൽ താൻ പൈതുടർന്നോ അമ്മിഞ്ഞിതരായിന്നെന്തേനിക്കമ്മയെന്നമ്മയെ നോക്കി മയങ്ങുന്നേരം തന്നെയായുള്ളോരെ ശോദതൻ പുത്രിയായി മന്നിടം പൂകിനാൾ മായ താനും കംസനെ പിടിച്ചുള്ളനകുന്തുവി പൈതലെ തന്നോടെ കയ്യിലാക്കി അമ്പാടി തന്നിലെ പോവതീനായി കൊണ്ടമ്പോടു ചാലേ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതു കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു നിർഗമിച്ചങ്ങവൻ നിന്ന നേരം എന്നോടെ ഗാന്ധിയെ കക്കൂമി പൈതലെ ഖിന്നനാക്കേണമിൻ എന്ന പോലെ പാഴിടി വുണു മക്കാർമുകിൽ വന്നിട്ടു പാഴ്മഴ തൂകി തുടങ്ങിയതപ്പോൾ എന്നതു കണ്ടൊരു പന്നക നായകൻ തന്നോടെ ആനന ജാലകത്തെ ഒക്കവേ ചാലപ്പരത്തി നിന്നങ്ങനെ നൽകൂടയാക്കി നടന്നു മീതേ അമ്മഴ തന്നെ തടുത്തു നിന്നിടിനാൻ വെണ്മയെ
പൂണ്ടുള്ളോരെന്നു ന്യായം അനകുന്തുവീതന്നോടെ ചെണേഴും പണിയായുള്ളോരു യാനമേറി വരുറ്റു നിന്നോരു വരിതനാദമാംഭരീതൻ നാദവും പുരിച്ചെങ്ങും വങ്കനി വണ്ടോരു പന്നകനാദനാം വെങ്കൂട തന്നെയും ചൂടി നന്നായി ശമ്പയായുള്ളോരു ദീപവും സംഭാവി ചമ്പാടി മുന്നിട്ടു പോവതിന്നായി കൈതവമാണ്ടു നൽപൈതലായ്മേവുമ കൈടഭ വൈരീതാൻ ചെല്ലും നേരം മേളം കലർന്നോരു കളിമാപൂണ്ടു നല്ലോളങ്ങൾ ആളുമക്കളിന്തിതാൻ നൽവഴി നന്നായി നൽകി നിന്നിടിനാൾ നല്ലവർക്കങ്ങനെ തോന്നി ന്യായം പാദങ്ങൾ പോലും നനഞ്ഞു നിന്നിടാതെ പാഴ്വറമ്പേറി നടക്കും പോലെ ആനന്ദം പൂണ്ടുള്ളോരനകുന്തുവികളിന്തി തന്നെയും പിന്നിട്ടപ്പോൾ അംബോജലോചനൻ തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പുക്കാൻ ചെന്നൊരു നേരത്തു സുന്ദരിയായൊരു നന്ദവിലാസിനെ തന്നെ കണ്ടാൻ സുതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ടു ഭൂതലം തന്നിൽ കിടന്നതപ്പോൾ മറ്റുള്ളോരെല്ലാരും നിദ്രയും പൂണ്ടിട്ടു ചുറ്റും കിടന്നതും കണ്ടാൻ പിന്നെ നന്ദവിലാസിനി തന്നോടെ ചരത്തു നല്ലൊരു പെമ്പിള്ള തന്നെ കണ്ടാൽ ബാലകന്മാരെ കൊണ്ടനകുന്തുവി വാണിഭം ചെയ്യുന്നോനെന്ന പോലെ തന്നോടെ പൈതലെ കൊണ്ടു ചെന്നങ്ങവൾ തന്നോടെ ചരത്തു ചേർത്തു പിന്നെ പെൺപിള്ള തന്നെയും മെല്ലവേ കൊണ്ടുപോന്നമ്പാടി തന്നെയും പിന്നിട്ടുടൻ കിന്നത കൂടാതെ തന്നോടെ ഗേഹത്തിൽ വന്നു നിന്നിടിനാൻ അന്നു തന്നെ അമ്പോടു പിന്നെ ദേവഗീചരത്തു പെൺപിള്ള തന്നെയും ചേർത്തു ചെമ്മേ കഞ്ചനെ പേടിച്ചു മുന്നെ പോലെ ചെന്ന ചങ്ങല തന്നെയും പൂണ്ടുകൊണ്ടാൻ ദേവകി തന്നോടെ ചരത്തു ചേരുമക്കേവലയായൊരു ദേവിയപ്പോൾ മാറ്റോലിക്കൊള്ളുമാറിറ്റില്ലം തന്നിൽ നിന്നേറ്റം കരഞ്ഞു കരഞ്ഞു നിന്നാൾ ഞെട്ടിയുണർന്നുള്ള കംസനീയോഗികൾ പെട്ടെന്നു ചെന്നങ്ങു ചൊന്നാരപ്പോൾ വാളുമായി ചെഞ്ചമ്മേ വന്നു നിന്നിടിനാൻ കലനു നേരായ കംസനപ്പോൾ
കണ്ടൊരു നേരത്തു പണ്ടേതിലേറ്റവും മിണ്ടലും പൂണ്ടു വീറച്ചു ഭാരം കംസനോടന്നേരം മെല്ലവേ ചൊല്ലിനാൾ കാതരയായൊരു ദേവഗീതാൻ പാമ്പെന്നു ചിന്തിച്ചു ശങ്കിച്ചു നിന്നതോ പാശമായല്ലോ താൻ വന്നുകൂടി പാപങ്ങളിന്നും നീയാചരിച്ചിടാതെ വരാതെ പോകെങ്കിലെന്നേ വേണ്ടു എന്നോടെ ശോകത്തിൻ കാരണമാക്കൊല്ലായിന്നീ എൻ പൈതൽ തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടല്ലല്ലോ മുന്നം നീ എന്നോടെ നന്ദനൻ മാരക്കോലപ്പെടുത്തു ഒന്നല്ല യാതൊരു പെമ്പിള്ള തന്നെ നീ ഇന്നേനി കൈ വഴങ്ങണമേ ഇങ്ങനെ ചൊന്നു തൻ കന്യക തന്നെയും പൊങ്ങി നിന്നിടുന്ന ശോകത്താലേ മാറോടു ചേർത്തങ്ങു പൂണ്ടുകൊണ്ടിടിനാൾ മാവാവി വന്നു തോടാതെ വണ്ണം സോദരി തന്നോടെ രോദനം കണ്ടിട്ടു രോഷീതനായൊരു കംസനപ്പോൾ ഓടിയണഞ്ഞു വലിച്ചു കൊണ്ടിടിനാനോ മാലായ്മേവുമ പൈതൽ തന്നെ പാദം പിടിച്ചു വേ പറമേൽ തല്ലുവാൻ ഭാരം ചൂഴറ്റി നിന്നൊങ്ങുന്നേരം കീഴ്വെട്ടു തല്ലുവാനൊങ്ങിയ നേരത്തു മേൽപെട്ടു പോയതെ കണ്ടു പിന്നെ ഈർഷ്യയും പൂണ്ടവൻ നോക്കിനാനെന്നപ്പോൾ ഈശ്വരിയമവൾ തന്നെ നേരെ അമ്പരം തന്നീരേലംബിതയായി നിന്നമ്പിക തന്നെയും കാണായപ്പോൾ നേത്രങ്ങൾക്കേതുമേ നോക്കരുതാതൊരു ദീപ്തിയെ പൂണ്ടോരുമെയ്യുമായി ദേവീതന്മയുടെ ലാവണ്യം ചൊൽവാനിന്നാവിന്നു വൈഭവം വന്നുകൂടാ പൂഞ്ചായൽ തന്നൂടെ ഗാന്ധിയെ ചൊല്ലുവാൻ വാഞ്ചയുണ്ടാകുന്നു കാകേനിക്കോ തുല്യതയില്ലാതെ തുല്യത ചൊല്ലുമ്പോൾ വല്ലായ്മ എന്നതും വന്നുകൂടും കണ്ടിയെന്നിങ്ങനെ കൊണ്ടാടി ചൊൽകിലോ കൊണ്ടൽ തന്നുള്ളത്തിലിണ്ടലുണ്ടാ അല്ലെന്നു ചൊൽകിലോ നിലത്തഴകൾ വന്നല്ലല്ല എന്നങ്ങു പേശിക്കൊള്ളും മറ്റൊന്നു ചൊൽകിൽ മാനം കുലഞ്ഞിടുമാക്കുറ്റമറ്റിടും പാനങ്കുലയ്ക്കും എന്നതു മൂലമാക്കൂന്തലേ വാഴ്ത്താതെ മന്ദനായി നിന്നു മടങ്ങുന്നേ ഞാൻ അന്ധത കൊണ്ടിനി ചന്തമാണ്ടിടുമക്കുന്തളം വാഴ്ത്തുവാൻ ചിന്തിക്കുന്നേൻ ചായലായുള്ളൊരു നായിക താൻ പെറ്റ ചാപലം
പൂണ്ടുള്ള ബാലകന്മാർ നെറ്റിയായുള്ളോരു മുറ്റത്തിലമാറു മുറ്റത്ത മിണ്ണുള്ള ലീലയല്ലോ ചിന്തിന കാന്തി കലർന്നു നിന്നിടുമക്കുന്തളം ആയിട്ടു കണ്ടതിപ്പോൾ മൗലിയിലുള്ളോരു വാർദ്ധിങ്കൾ തന്നോടൽ പാതി പൊളിഞ്ഞിങ്ങു വീണ നേരം ചില്ലിതടഞ്ഞിട്ടു വിഴരുതായികയാൽ മെല്ലവേ തങ്ങിയുറച്ചുതെന്നേ കാണുന്നോർ കണ്ണിനു തോന്നോ മാറുള്ളൊരു കാന്തിയെ പൂണ്ടൊന്നതു നെറ്റിതാൻ ആനന്ദം തന്നോടു നേരൊത്തു പൊരുവാൻ മാനിച്ചു തിങ്കളും പങ്കജവും ഒക്കവേ ചെന്നു വീണങ്ങിന നേരം കണ്ടക്ഷണമാനന്ന ലക്ഷ്മി നേരെ തിങ്കളെ നീതിൻ മിതലേ നിന്നുകൾ പങ്കജമേയീതിൻ താഴെ നീയും എന്നങ്ങു ചൊന്നൊരു സീമയെ ടിടിനാളെന്നതു ചില്ലിയായി കണ്ടതിപ്പോൾ ചില്ലികളായുള്ള കല്ലോലം തന്നിലെ മെല്ലവേ ചെന്നു കളിക്കയാലേ ആനന്ദമാളുമക്കണ്ണിന തന്നെയോ മീനങ്ങളെന്നല്ലോ ചൊല്ലേണ്ടുന്നോ ആനന കാന്തിയായി മേവി നിന്നിടുന്ന മാനിനി കമ്പിനോടടുവാനായി ഉല്ലസിച്ചിടുന്ന പൊന്നുയലെന്നേയ മല്ലക്കൂഴകളെ ചൊല്ലുന്നു ഞാൻ ചോരിവായോരു ചെന്തുണ്ടി തങ്കനി ചരത്തു കണ്ടതു കൊത്തുവാനായി മെല്ലവേ ചൊല്ലുന്ന പൈങ്കിളേച്ചുണ്ടെന്നെ ചൊല്ലുവാൻ തോന്നുമന്നാശി കണ്ടാൽ മണ്ഡനമായുള്ള കണ്ടല ഷണ്ടത്താൽ മണ്ഡിതമായുള്ള ഗണ്ഡം കണ്ടാൽ സ്വർണം കൊണ്ടുള്ളൊരു കണ്ണാടി തന്നൂടെ ഉണ്ണാടി തിണ്ണം വീറയ്ക്കുമപ്പോൾ ചോരിവാതന്നോടു നേരായി ചെന്നപ്പോൾ പരാതെ തോറ്റൊരു ചെമ്പരുത്തി മാലയെന്നുള്ളൊരു കൈതവം കൈക്കൊണ്ടു മാലുറ്റു ഞാലൊന്നു കാണുക പാപം മാറത്തു ചേരുന്നോരര കണ്ടിട്ടു നേരിട്ടു ചൊല്ലൊല്ല എന്നു നന്നി ഓഷ്ടങ്ങൾ രണ്ടും മറച്ചു നിന്നിടുന്നു വാട്ട മറ്റിടുമ ദന്തങ്ങളെ പുഞ്ചേരിയായതു ചന്ദ്രിക എന്നതങ്ങാതെ ചൊല്ലാമങ്ങെല്ലാരോടും ഏണാങ്ക മൗലിതൻ എത്ര ചകോരങ്ങൾ കൂണായി മേവുമോ അല്ലയായിൽ പൂർണനായുള്ളൊരു തിങ്കളേ മൗലിയിൽ
പൂണ്ടു നിന്നിടുന്നു ശൈവലിംഗം എന്നതേതൊന്നു ദാനാനന്ദൻ കീഴേ നിന്നു വീളങ്ങോമ കണ്ഠം കണ്ടാൽ വാർമൂലയായൊരു മാലയ കുന്നിൽ നിന്നാമന്ദം പോന്നങ്ങിറങ്ങി നേരെ പോകത്തുടങ്ങുന്ന ഭോഗികളെന്നത്രേ ബാഹുക്കൾ തന്നെ ഞാനൊന്നിക്കുന്നു മെത്തിയേഴുന്നൊരു യൗവനമാകുന്ന മത്തേ ബന്ധനോടെ മസ്തകങ്ങൾ കൊങ്കകളായിട്ടു കണ്ടതെന്നിങ്ങനെ അങ്കുരിച്ചിടുന്നുതെന്നുള്ളത്തിൽ ശ്യാമളയായൊരു രോമാളിയാകുന്ന കോമാളത്തുമ്പിക്കൈ കണ്ടയാലേ ചൊൽക്കൊണ്ടുമേവുന്ന നബിയായുള്ളൊരു പുഷ്കലമായൊരു പുഷ്കരവും പട്ടുടതന്നോടെ ചട്ടറും കാന്തി ഞാൻ ഒട്ടേടം ചൊല്ലേണ്ട എന്നു നന്നി ഒട്ടുമേ ചൊല്ലാതെ നിന്നു കൊണ്ടിടുന്നു മുട്ടയോ ചൊല്ലുവാനോർക്കിലാർക്കാം ചീർത്തു നിന്നിടുന്നോരൽക്കീടം ചെഞ്ചമ്മേതേർത്തടം എന്നതു നിർണയിച്ചു പണ്ടുതന്മെനിയെ ചുട്ടുകളഞ്ഞതിലുണ്ടായ പോരായ്മ പോക്കുവാനായി ചെമ്പുൽ താർ ബാണാനി തേരിൽ കരറിയിട്ടു ശംഭൂതൻ മേനി വകുപ്പിക്കയാൽ കുംഭീതൻ തുമ്പിക്കൈ തിന്തുട കണ്ടല്ലോ കുമ്പിട്ടു പൊരുന്നു തിന്നും ഏറ്റം ചൊൽവെറ്റു നിന്നോരു ശോഭയെ കാണുമ്പോൾ ചെപ്പെന്നു ചൊൽവാനോ തോന്നുമല്ലോ ഒപ്പില്ലയാതെ നീക്കൊപ്പിനെ ചൊന്നായെന്നുൾപ്പൂവിൽ കോപിക്കും ജാനുവപ്പോൾ എന്നതു മൂലമജ്ജാനുക്കൾ വളർത്തുവാനേതുമേ വല്ലാതെ നിന്നിതു ഞാൻ ദേവീതൻ ചാരുകണങ്കഴൽ നേരൊത്തു മേവി നിന്നിടേണമെങ്ങൾ കണ്ഠം എന്നങ്ങു ചിന്തിച്ചു ചന്ദ്രകലാധരൻ തന്നോടെ സേവയെ ചെയ്വതിന്നായി നിർജനമായൊരു കനനം തന്നിൽ പോയി ഷഡ്ജവും പാടി നൽകി ജാലം കുറ്റമറ്റിടുന്ന നർത്തനമാടുന്നു മറ്റൊന്നു ചിന്തിച്ചിട്ടല്ല ചൊല്ലാം നൗകികൾ മൗലിയിൽ താവി നിന്നിടുന്ന നാഗമഹാമണി ജാലങ്ങളിൽ പരമുരുമ്മിമേഴുത്തു നിന്നിടുമപ്പദനാഗങ്ങൾ തന്നംശു ജാലം മീതേ പരന്നു വഴിഞ്ഞതു കാണുമ്പോൾ ശ്വേതമായുള്ളൊരു കൂർമ്മമെന്നേ എന്മനം തന്നിലെ സന്തതം തോന്നുന്നതംബിക തൻ
തൻപ്രഭാതങ്ങൾ രണ്ടും മഞ്ജീരം തന്നോടെ മഞ്ജുള്ളമായോരു ശിഞ്ചീതം ആയുള്ള ഹംസനാദം എപ്പോഴും കേൾക്കയാലപ്പാദം ചെഞ്ചമ്മേ ചൊൽപൊങ്ങും പങ്കജമെന്നു വന്നു വാനവർ കൈകളം വാരീജം ചെഞ്ചമ്മേ കാണുന്ന നേരത്തു കുമ്പുകയാൽ തിങ്കളെന്നുള്ളൊരു ശങ്കയുമുണ്ടെനിക്കങ്കൂരി ചീടുന്നു പരമുള്ളിൽ ഉൾക്കൊമ്പിൽ തന്നെ ചേർന്നുൾക്ലേശം നിന്നോർതൻ ദുഃഖമാം കാന്താരം നീറ്റുകയാൽ അങ്കി എന്നുള്ളൊരു ശങ്കയുമുണ്ടെനിക്കങ്കൂരി ചീടുന്നു പിന്നെയുള്ളിൽ ഭക്തരായുള്ളോർ തൻ ചിത്തത്തിന്മേന്മേലെ മെത്തുമീരുട്ടിനെ തള്ളുകയാൽ പങ്കജ കാമുകനെന്നൊരു ശങ്കയും മങ്കൂരി ചീടുന്നു പിന്നെ പിന്നെ ഇപ്പാദം തന്നിലെ പാൽപൂപാരകത്തെ മുൾപ്പാടെ തെണ്ടിത്താൻ കൊണ്ടുപോയി വാരീജ സംഭവൻ പാരിടമെല്ലാമേ പാരാതെ നിർമ്മിച്ചുവെന്നു കേൾപ്പോ ഉന്മാദം പൂണ്ടൊരു വന്മഹേഷസുരൻ തന്മാദം തീർത്തിന്നോർക്കില്ലയാർക്കും ശുംഭനായി നിന്നുള്ളോരമ്പർഗോൻ വൈരീതൻ ഡംബത്തെ തീർത്തതുമൗവണ്ണമേ ഓരോരോ ദാനവ വീരരെ കൊന്നിട്ടിപ്പാരെല്ലാം പാലിപ്പാൻ പർക്കിലാർക്കാം ആഗമം താനൂമി പാദങ്ങൾ തന്നെ പോയാരഞ്ഞു പോരുന്നു തീർന്നുമെന്നാൽ ഇങ്ങനെ മേവും അപ്പാദഭയോജം ഞാൻ എങ്ങനെ ഇങ്ങനെ എന്നു ചൊൽവോ വായ്പോടു നിന്നിട്ടു പിന്നെയും പിന്നെയും കൂപ്പുക എന്നി മാറ്റുന്നു വല്ലേൻ കേവലമായൊരു ദേവിയെ വാഴ്ത്തുവാൻ ആവതല്ലെന്നതു ചിന്തിയാതെ കാടായി ചൊല്ലുന്നതെന്തു നീ എന്നല്ലി മുടരായുള്ളോരിൽ മുമ്പുണ്ടല്ലോ പാടവം കൂടാതെ മുടരായുള്ളോരു കാടാകുമാറല്ലോ ചൊല്ലേണ്ടുന്നോ എന്നതു പാർക്കുമ്പോഴിന്നു ഞാൻ ചൊന്നതു നിന്ദ്യമല്ലെന്നതും വന്നുകൂടും അങ്ങനെ പോകാതങ്ങംബരം തന്നിൽ നിന്നിങ്ങനെ ഉള്ളൊരു ദേവിയപ്പോൾ താഴെ നിന്നിടുന്ന കംസനോടായിട്ടു കോഴ കളഞ്ഞു പറഞ്ഞു നിന്നാൾ എന്നെ നീ എന്തിന്നു കൊല്ലുവാൻ കൂടുന്നു നിന്നോടെ കാതകിയല്ല ഞാനോ സ്ഥാനങ്ങൾ ഓരോന്നേ മാനിച്ചു നൽകിനാർ മാനവരെല്ലാരും ദേവിക്കപ്പോൾ
ആരണ്ണർ ചെയ്യുന്ന പൂജയെ കൊണ്ടുകൊണ്ടാദരവോടു തെളിഞ്ഞു മേന്മേൽ ഭൂലോകം തന്നിൽ വിളങ്ങി നിന്നിടിനാൾ മൂലോക നായിക ആയ ദേവി അഞ്ചേതമായുള്ള ദേവി തഞ്ചൊല്ലെല്ലാം നെഞ്ചകം ഊകീനകഞ്ചനപ്പോൾ കെട്ടുവെട്ടിടുന്ന ദമ്പതിമാരെയും പെട്ടെന്നു ചെന്നങ്ങഴിച്ചു പിന്നെ ഓർച്ചയും പൂണ്ടു പറഞ്ഞു നിന്നിടിനാൻ ചർച്ചയും ചേർച്ചയും വെച്ചയുമായി നിങ്ങൾക്കു സുനുവായുള്ളവനല്ല പോലെന്നോടെ ഘാതകൻ അന്യനത്രേ എട്ടാമതുണ്ടായ ബാലകനെന്നതോ പട്ടാങ്ങല്ലെന്നതും വന്നുകൂടി ഈശ്വര വാക്കിനു സത്യതയില്ലെന്നതാശ്ചര്യം ആകുന്നതോർത്തതോറും പോരാതെ വന്നിട്ടു ഘോരനായുള്ള ഞാൻ ആറു കീടങ്ങളെ കൊന്നേനല്ലോ എന്നോടെ വൻപീഴ എല്ലാമേ നിങ്ങളിന്നൊന്നിച്ചു കണ്ടുപോറുക്കേണമേ ഇങ്ങനെ ചൊന്നോടൻ തന്നോടെ മന്ദിരം തന്നിലും പൂകിനാൻ ഖിന്നനായി പിറ്റേന്നാൾ നേരെ തന്നുറ്റോരെയെല്ലാമേ തെറ്റെന്നു ചരത്തു കൊണ്ടു പിന്നെ കേട്ടു നിന്നിടുന്ന ധനവരെന്നപ്പോൾ വട്ടമാകുന്നൊരു വാർത്ത ചൊന്നാർ ബാലനായുണ്ടു നിൻ കാലനായുള്ളവൻ ഭൂലോകം തന്നിലെന്നെങ്കിൽ ഞങ്ങൾ ഒക്കവേ ചാലപ്പൂറപ്പെട്ടു ചെന്നോരോധിക്കുകളെങ്ങും നടന്നു പിന്നെ കണ്ടു കണ്ടിടുന്ന ബാലകന്മാരെയോ കണ്ഠം പിരിച്ചു കഴിക്കാം ചെമ്മേ ബാലകന്മാരെന്ന വാർത്തകളെന്നിയെ ഭൂലോകം തന്നിലിൽ ലാതവണ്ണം കൊന്നു കൊന്നിടുന്ന ബാലരെ എണ്ണുമ്പോൾ ഒന്നീവനെന്നതും വന്നുകൂടും പിന്നെ നമുക്കൊരു വൈരിയും കൂടാതെ നന്നായി വന്നിടും കാലം മേലിൽ ദേവകളാകുന്ന വൈരികളെന്നിയെ കേവലം ഇല്ല മാറ്റെന്നു വന്നോ ദേവകളെന്നുള്ളതില്ലാതെയാകുവാനാവാതല്ലെങ്കിലും വേണമത്രേ ദേവകൾക്കുള്ളൊരു വേർപറിച്ചിടുന്ന ദേവം എന്നിങ്ങനെ ചൊല്ലാമെങ്കിൽ വേരായി നിന്നിതി ദേവകളെല്ലാവർക്കും വിധനായി പോരൂമി നാരായണൻ നാരായണൻ തൻ്റെ വേരായി പോരുന്ന ധാരണരെല്ലാരും വേദങ്ങളും
സത്യവും ധർമ്മവും യജ്ഞവും ഗോക്കളും ഇത്തരം പിന്നെയുമുണ്ടു മറ്റും ആരണരല്ലോക വേദങ്ങൾക്കെല്ലാമിന്നാധാരം ആയിട്ടു നിന്നതെന്നാൽ ആരണരായോരെ കൊന്നു നിന്നിടുമ്പോൾ വേരോടെ പോമല്ലോ വേദങ്ങളും ആജ്യത്തെ കൊണ്ടല്ലോ യജ്ഞങ്ങൾ ചെയ്യുന്നു താജ്യത്തിൻ കാരണം ഗോക്കളല്ലോ ഗോക്കളെയെല്ലാമേ കൊന്നു നിന്നിടുമ്പോൾ പൊയ്ക്കേടും ഓരോരോ യജ്ഞങ്ങളും ആരാനുമുണ്ടോ തപസ്സിനെ ചെയ്യുന്നു പാരാതെ ചെന്നു ചേർപ്പുവെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ വിഷ്ണുവെന്നുള്ളതും മങ്ങി മയങ്ങി മറഞ്ഞു മാറും ദേവകളും പോയി വരണ്ടു പോമെന്നു പോൽ വേരോടു വേരായ ശാഖി പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ മേലിലെ കാലമോ മംഗളം ആയിട്ടേ വന്നു കൂടൂ മാഗധൻ മുമ്പായ ബന്ധുക്കൾ ചുഴുറ്റു മാന്യരായി നിന്നു സുഖിക്കാം പിന്നെ ഇങ്ങനെ ചൊന്നതു കേട്ടൊരു കംസൻ താൻ അങ്ങനെ എന്നു തെളിഞ്ഞു ചൊല്ലി പൂതന മുമ്പായ ദാനവയുധത്തെ പൂതലമെങ്ങും നടന്നു നിങ്ങൾ ബാലകന്മാരുടെ ഹിംസയെ ചെയ്യുന്നു ചാല നിയോഗിച്ചകത്തു ബുക്കാൻ സ്നാനം തുടങ്ങിന വേലയും ആചരിച്ചുണും കഴിഞ്ഞു തെളിഞ്ഞു പിന്നെ വന്ദികൾ വാഴ്ത്തുന്ന വാർത്തയും കേട്ടോരോ സുന്ദരമായുള്ള ഗീതങ്ങളും നർത്തകന്മാരുടെ നൃത്തവും കണ്ടു കണ്ടുത്തമമായുള്ള മന്ദിരത്തിൽ ബന്ധുക്കളായുള്ള മനോരുമായിട്ടു സന്തുഷ്ടനായി വിളങ്ങി നിന്നാ